ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ അധ്യായം 8 ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. നമ്മളപ്പോ 64 നിയാമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിൽ നമ്മള് 18 നമ്മൾ കണ്ടു. 19ാമത്തതിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുക. ആ 19ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? 19ാമത്തെ പോയിന്റ് ഹരീഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് നോക്കാനില്ല. ഒരു മിനിറ്റ് ഏതായാലും ഒന്ന് ആക്കിയിട്ട് 19ാമത്തെ പോയിന്റ് ഏതായാലും നമ്മള് 19. അതായത് നാമജപത്തിന്റെയും ക്ഷേത്രാരാധനയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഉപദ്രവങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അപരാധങ്ങൾ, നാമാപരാധവും ക്ഷേത്രത്തിലെ അപരാധങ്ങൾ, ഇത് രണ്ടുമാണ് എന്തിൽ പറയുന്നത്? ഈ 19ാമത്തെ പോയിന്റ് പറയുന്നത്. അതിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. അതായത് നാമാപരാധവും സേവാപരാധവും, നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്ന അപരാധങ്ങൾ. അത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് അതൊരു അധ്യായമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അപരാധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപരാധ എന്നാണ് പറയുന്നത്. നമ്മള് അപരാധ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധാറാണിക്ക്, അപരാധ എന്ന് വെച്ചാൽ രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അപരാധം എന്ന് പറയുന്നത്. അപരാധം എന്ന് പറഞ്ഞാല് അപരാധ, രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുക, അതാണ് അപരാധം. അപ്പൊ അത് രാധാറാണിക്ക് ഇഷ്ടമില്ലാത്ത ചെയ്താൽ എന്താണ്? അത് അപരാധമാണ്. അപ്പൊ സേവാപരാധമായാലും നാമാപരാധമായാലും, സേവാപരാധം പറയുന്നത് എത്ര 32 സേവാപരാധം പറയുന്നത്. 32 സേവാപരാധങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ നാമാപരാധം 10 പറയുന്നത്. അത് അപരാധം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുക, അതിനാണ് പറയുന്നത്. ഈ സേവാപരാധം നമ്മൾ സേവ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ചില അപരാധങ്ങൾ, അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷെ നാമാപരാധം സീരിയസ് ആയിട്ടുള്ളതാണ്. എന്ത്? നാമാപരാധം. ആ നാമാപരാധത്തിന് നമുക്ക് മാറ്റാനായിട്ട് കുറച്ച് പാടാണ്. സേവാപരാധം നമുക്ക് പിന്നെ മാറ്റാനായിട്ട് സാധിക്കാൻ വേണ്ടും. പക്ഷെ നാമാപരാധം എന്ന് പറഞ്ഞാല് അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള, ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. എന്ത്? നാമാപരാധം മാറ്റാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാമാപരാധമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒഴിവാക്കേണ്ട അപരാധങ്ങൾ ഇത് വായിച്ചു പോകാം. ശ്രീ ശ്രീ രാധാഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദക്ക് ജയ്. ഇതിൽ പറയുന്നത് ഒഴിവാക്കേണ്ട അപരാധങ്ങൾ 19ാമത്തത് സാധനയുടെ സാരാംശം, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. പിന്നെ അതാണ് സാധനയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളത്. അപരാധം, മനസ്സിനെ ഭഗവാനിൽ നിന്ന് അകറ്റുന്നതാണ് എന്ത്? അപരാധം. കാരണം നമ്മൾ പറഞ്ഞില്ലേ, രാധാറാണിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെന്തായി? ഭഗവാൻ പോയി നമ്മളടുത്തുനിന്ന്. അതാണ് അപരാധം എന്ന് പറയുന്നത്. ഭഗവാനെ നമ്മളിൽ നിന്ന് അകറ്റാണത്. അപ്പൊ നാമാപരാധത്തെക്കാളും ഗൗരവം കുറഞ്ഞതാണ് എന്ത്? നാമാപരാധത്തെക്കാളും ഗൗരവം കുറഞ്ഞതാണ് സേവാപരാധം, വിഗ്രഹാരാധനയിലെ അപരാധങ്ങള്. പക്ഷെ അതിന്റെ അർത്ഥം അത് ഇല്ല എന്നുള്ളതല്ല, അതുകൊണ്ട്. പക്ഷെ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോ അത് കുറവാണെന്ന് അർത്ഥം. അനുബന്ധ വേദ സാഹിത്യം 32 അപരാധ പട്ടിക നൽകുന്നു. വരാഹ പുരാണത്തില് 29 വേറെ. അപ്പൊ അതാണ് അപരാധങ്ങൾ. നമുക്ക് വായിക്കാം. സേവാപരാധവും നാമാപരാധവും. ഭഗവാനോട് തെറ്റ് ചെയ്തവനാണെങ്കിൽ പോലും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ നമ്മളോട് പൊറുക്കും. അതാണ് നാമാപരാധത്തെക്കാൾ ഗൗരവം കുറഞ്ഞാണ് പറയാൻ കാരണം. ഭഗവാനോട്, അതായത് വിഗ്രഹത്തിൽ നമുക്ക് അതിൽ അപരാധം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് പൊറുക്കും. നമുക്ക് ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് മോചനം ലഭിക്കും. പക്ഷെ നാമാപരാധത്തിന് മോചനില്ല.
സേവാപരാധം വായിക്കാം. സേവാപരാധം 1 മുതൽ 32 എണ്ണം പറയുന്നത് ഭഗവാന്റെ ഭക്തിയുടെ സേവന കാര്യത്തിൽ ഒരിക്കലും ചെയ്യരുതാത്ത 32 അപരാധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചം ഉള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം മുഴുവൻ കുടുംബസ്ഥിതി അനുസരിച്ച് ഒരു നിശ്ചിത കാലം അശുദ്ധമായിരിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് ബ്രാഹ്മണ കുടുംബത്തിനാണെങ്കിൽ 12 ദിവസങ്ങൾ, ക്ഷത്രിയർക്കും വൈശ്യർക്കും 15 ദിവസം, ശൂദ്രർക്കും 30 ദിവസം. അപ്പൊ ഇത്രയും ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ക്ഷേത്രത്തിൽ പോകാനായിട്ട് പാടില്ല എന്നുള്ളതാണ് അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുതെന്ന് പറയുന്നത്. പിന്നെ ഒരു കൈ കണ്ട് നമസ്കരിക്കാൻ പാടില്ല. ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തു കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടത്തുന്നതിനാണ് എന്ത് പറയുന്നത്? പ്രദക്ഷിണം എന്ന് പറയുന്നത്. നാലമ്പലത്തെ ചുറ്റി വേണം പ്രദക്ഷിണം വെക്കാനായിട്ട്. കുറഞ്ഞത് പ്രതിദിനം 3 തവണ ശ്രീകൃഷ്ണന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കുന്നത് 3 തവണയാണ് ഭഗവാന് പ്രദക്ഷിണം വെക്കേണ്ടത്. പിന്നെ വന്നിട്ട് ഏതാണ് 8-മത്തെ അല്ലെ, വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അതായത് കാല് നീട്ടിയിരിക്കില്ല, നമ്മൾ ചെയ്യാൻ പാടില്ല. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. ഒരു കൈകൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. കൃഷ്ണ വിഗ്രഹത്തിന്റെ മുൻപിൽ കിടക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. കള്ളം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ അസംഭ്യ ഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് അധോമുഖവായു ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഇലയോ പൂവോ കായോ ജലമോ എന്തും ഭഗവാന് സമർപ്പിക്കാമെന്നും അതിൽ ഭഗവാൻ തൃപ്തനാണെന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഈ പദ്ധതി സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ദരിദ്രന് പോലും ഇത് ബാധകമാണ്. വെറും കൈയോടെ ഭഗവാനെ ആരാധിക്കാൻ പോകരുത്. അതേസമയം സമ്പന്നന്മാർ അവരുടെ കഴിവിനൊത്ത് വേണം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാൻ. വിലപിടിപ്പുള്ള ആടയാഭരണങ്ങൾ, പൂക്കൾ, നല്ല ഭക്ഷണ വസ്തുക്കൾ തുടങ്ങിയവ. ഭഗവാൻ ഇലയും വെള്ളവും തന്റെ ഇന്ദ്രിയ സംതൃപ്തത്തിന് വേണ്ടി വാരിക്കോരി ചെലവാക്കൽ, ഈ മനോഭാവം ശരിയല്ലെന്നും ഓർക്കണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അല്ല നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാന് കൊടുക്കാം. ഭഗവാന് സമർപ്പിക്കാത്ത ഒരു സാധനവും തിന്നരുത്. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞിരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥ ദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. അതായത് മറ്റുള്ള ദേവീ ദേവതമാരൊന്നും വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അധിക്ഷേപിക്കരുത്. അപ്പോൾ വിഗ്രഹം എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ അധിക്ഷേപിക്കാനായിട്ട് പാടില്ല. അടുത്തത് നാമാപരാധങ്ങളാണ് പറയുന്നത്. നാമാപരാധങ്ങള് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച ഭക്തന്മാരെ നിന്ദിക്കുക. ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണോ എന്ന് കരുതുക. ഏത് ദേവന്മാരും വിഷ്ണുവിനെ പോലെ തന്നെയെന്ന് നാസ്തികർ കരുതുന്നു. അതിൽ കാളി കാളി എന്നോ ദുർഗ ദുർഗ എന്നോ ആരെങ്കിലും വിളിച്ചാൽ അത് ഹരേ കൃഷ്ണ എന്നതിന് തുല്യമാണെന്ന് പറയാം. അതായത് ഭഗവാന്റെ നാമത്തിന് തുല്യമാണ്
മറ്റുള്ള എല്ലാ നാമങ്ങളും എന്ന് കരുതുന്നതും ഭഗവാനും മറ്റുള്ള ദേവന്മാരും എല്ലാം തുല്യരാണെന്ന് കരുതുന്നതും അപരാധമാണ്. അപ്പൊ രണ്ടാമത്തെ അപരാധത്തിൽ പറയുന്നതാണ് എന്ത്? എല്ലാവരും തുല്യരാണെന്ന് ചിന്തിക്കുന്നത് രണ്ടാമത്തെ അപരാധമാണത്. ആത്മീയ ഗുരുവിന്റെ ശാസനകൾ അനുസരിക്കാതിരിക്കുക അപരാധം. വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെ അവലംബിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെയോ ദുഷിക്കുക, അത് പാടില്ല. ഹരേ കൃഷ്ണ എന്ന് ജപിക്കുന്നതിന്റെ മഹാത്മ്യത്തെ, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപം സാങ്കല്പികമാണെന്ന് കരുതുന്നത്, ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനം ചെയ്യുന്നത്, ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, ഭഗവാന്റെ തിരുനാമങ്ങൾ ഉരുവിടുന്നതിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി തീരുമെന്ന് വെച്ച് മനഃപൂർവ്വം പാപകർമ്മങ്ങൾ ചെയ്ത ശേഷം പരിഹാരത്തിനായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അത് ചെയ്യുന്നതും എന്താണ്? ആ മനോഭാവം അപകടം പിടിച്ചതാണ്, അത് അപരാധമാണ്, അത് ഒഴിവാക്കുക. സർവമംഗളദായകമായ അനുഷ്ഠാനങ്ങളായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത് അപരാധം. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് അപരാധമാണ്. തിരുനാമ ജപത്തിൽ ആർക്കും പങ്കുചേരാം, എന്നാൽ തുടക്കത്തിൽ ഭഗവാന്റെ സർവാധീശയായിട്ടുള്ള ശക്തി വിശേഷത്തെ കുറിച്ച് ആരെയും ബോധവാന്മാരാക്കാൻ ശ്രമിക്കരുത്. മഹാപാപികൾക്ക് ആ സർവാധീശയായിട്ടുള്ള മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അക്കാര്യങ്ങൾ ഒന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ നാമജപത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല, നാമം ജപിക്കാൻ പറയാന്നല്ലാതെ. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമങ്ങൾ പൂർണ്ണ വിശ്വാസമില്ലാതെയും ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തുടരുകയും ചെയ്യുന്നതും എന്താണ്? അതും അപരാധമാണ്. അപ്പൊ ഒരു വൈഷ്ണവൻ എന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരം അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ അതിവേഗത്തില് പ്രതീക്ഷിക്കുന്ന വിജയം നേടാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ് പറയുന്നത് എന്ത്? അപരാധത്തിന്റെ ഇതിൽ പറയുന്നത്. ഇതിൽ ഒരു അപരാധം കൂടി ഉണ്ട്. നമ്മളിപ്പോ 32 അപരാധം വായിച്ചു, നാമാപരാധം വായിച്ചു. സ്ലൈഡ് ഒന്നുകൂടെ കാണിക്കോ? എട്ടാമത്തല്ലത് അധ്യായട്ടല്ലേ? ഒരു മാതാജി ഒരു കാര്യം ചെയ്യോ? മാതാജി, മിനി മാതാജി, ഈ അധ്യായത്തിന്റെ ഫോട്ടോ ഗ്രൂപ്പിലുണ്ടാവും. ഈ അധ്യായം മാത്രം അപരാധങ്ങൾ. ഈ അപരാധം മാത്രമാണ് ഫുള്ളാണോ? ഈ അധ്യായം ഫുൾ അപരാധങ്ങളാണ്. എട്ടാമത്തെ. ഞാൻ അതിന്റെ അടിയിൽ ലൈൻ വരച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ മാതാജി? ഏത് ലൈൻ ഇട്ടുണ്ട് അതിന്റെ അടിയില്? ഞാൻ ബുക്കിലേ മാതാജി പറഞ്ഞപ്പോഴേ മനസ്സിലാവുണ്ടല്ലോ. മനസ്സിലാവും. മതി. മാതാജി ഫോട്ടോ എടുത്തോ? മാത്രം മതിയാ? ഫുള്ള് വേണോ മാതാജി? അല്ല, ഇതില് ഫുള്ള് ഈ അധ്യായം മുഴുവൻ അപരാധങ്ങളാ. പറയാൻ പോകുന്നത് അത് ബുക്കിൽ അതിൽ സ്ലൈഡിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ അത് ബുക്ക് നോക്കി വായിക്കാം. അപ്പൊ 32 അപരാധങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ 32 അരുതുകളുടെ പട്ടിക പറഞ്ഞു. അതിന് പുറമെ വരാഹ പുരാണത്തില് ഇനി 29 അപരാധങ്ങൾ അല്ലെ, 29 എണ്ണം ഇനിയും പറയുന്നുണ്ട്. അതും കൂടി വായിക്കാം. ഇരുട്ട് മുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കാൻ പാടില്ല. വിഗ്രഹാരാധനയുടെ ചിട്ടാവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്. എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ അല്ലെങ്കിൽ റൂമിൽ കടക്കാനായിട്ട് പാടില്ല. നായ് തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുക ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്. പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്. ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല. പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്. നിർഗന്ധ പുഷ്പങ്ങൾ അർച്ചിക്കരുത്. മണമില്ലാത്ത പൂക്കൾ ഭഗവാന് സമർപ്പിക്കാനായിട്ട് പാടില്ല. പിന്നെ നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്. ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്. മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്. മുഷിഞ്ഞതോ ചുവപ്പ് നീല നിറമുള്ളതോ ആയിട്ടുള്ള വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്. അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർഗമിക്കരുത്. ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്. ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതിനാൽ ഭക്ഷണം പൂർണ്ണമായി ദഹിച്ചതിന് ശേഷം മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് ഒന്നുകിൽ ദഹിച്ചതിന് ശേഷം പോകാം, അതല്ലെങ്കിൽ ദഹിക്കുന്നതിന് മുമ്പ് പോകാൻ പാടില്ല.
കഞ്ചാവ്, മരിജുവാന തുടങ്ങിയ ഉപയോഗിക്കരുത്, ലഹരികൾ ഉപയോഗിക്കരുത്. കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ. ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്. ഭഗവാന്റെ അതീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരവ് കാണിക്കരുത്. ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ വെച്ച് വെറ്റില മുറുക്കരുത്. വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ ഭഗവാന് സമർപ്പിക്കരുത്. വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്. തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം. കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്. നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല. കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്. ഇതാണ് വരാഹ പുരാണത്തിൽ പറയുന്ന 29 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞ. അപ്പൊ 29ഉം 32ഉം പ്ലസ് 10 നാമാപരാധം. ഇത്ര അപരാധങ്ങളാണ്. ഇത് 19ാമത്തെ പോയിന്റിൽ മാത്രം പറയുന്ന അപരാധങ്ങളാണ് ഈ പറഞ്ഞത്. അതാണ് ഒരു അധ്യായമായിട്ട് അത് കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത പോയിന്റ് ഉണ്ടായിരുന്നോ? അത് ജി 3 വരി തിലകം എന്ന് പറഞ്ഞ എന്തുവാ? 3 വരി തിലകം തോന്നുന്നത് 3 വരി